Hello friends, welcome to Farah's Dreams. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ജുമൈറയിലുള്ള ബുർജ് അറബിന്റെ സൈഡിലുള്ള ബീച്ചിലേക്കാണ്. ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് ബുർജ് അറബ്. എൻ്റെ ഈ സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ആണ് ബുർജ് അറബ്. നല്ല ഭംഗിയുള്ള ഒരു വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഞങ്ങൾ ദേ ഇവിടെ വന്ന ശേഷം കുറച്ച് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം എന്താ ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാൻ നിൽക്കുകയാണ്. ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ടായതുകൊണ്ട് തന്നെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാ ബിൽഡിങ്ങിലും. അപ്പോൾ ബുർജ് അറബ് നമുക്ക് ഈ പോണ വഴിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് കാറ് നിർത്തിയിട്ട് ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു ബിൽഡിംഗ് ആണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതൊരു സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കൊന്നും ഇതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു. പിന്നെ ഈ ബിൽഡിങ് നിൽക്കുന്നത് കടലിലാണ്. ഈ ബിൽഡിങ് സ്കൈ വ്യൂ എന്നുള്ളൊരു ഫോട്ടോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇപ്പോൾ വന്നിരിക്കുന്നത് ഫാം ജുമൈറയിലുള്ള ദ പോയിന്റിലേക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ദിവസം വൈകുന്നേരം വന്നിരുന്നു. അന്ന് അറിഞ്ഞിരുന്നു ഇവിടെ നൈറ്റ് ആയി കഴിഞ്ഞാൽ വാട്ടർ ഡാൻസ് ഉണ്ടെന്ന്. അപ്പോൾ അത് കാണാനാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വൈകുന്നേരം വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആണ്. പിന്നെ ഇതേ വാട്ടർ ഡാൻസ് തുടങ്ങാനായിട്ടുണ്ട്. അപ്പം ഇനി വാട്ടർ ഡാൻസ് ഒന്ന് കാണാം. في دار تختصر عالم وقالب وصفها العالم دبي كوكب والضاي في حضرة حسنها الساحر سلام من يشرح الخاطر على كل هالعالم في دار تختصر عالم وقالب وصفها العالم تتفيا ومن هالليل يتريا لانها راجلين الخور مثل لوحة ورسمها النور جمع في سحرها المنظور جمال الماضي ويا حي الله كل ذات
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോസ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.